എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലേഹ്യം റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചുമ, ജലദോഷം, കഫക്കെട്ട്, അലർജി അങ്ങനെ എല്ലാത്തിനുള്ളൊരു ആശ്വാസമായിട്ടുള്ള ഒരു ലേഹ്യമായിട്ടാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് പൊടിച്ചെടുത്തേക്കുന്ന കുരുമുളകാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചുക്ക് പൊടിച്ചത് അതും ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി അതൊരു 1.5 ടേബിൾ സ്പൂൺ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കണം നല്ലതുപോലെ. ഇല്ലെങ്കിൽ ഒരു അരിപ്പിക്കകത്ത് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്താലും മതി. അപ്പോൾ എല്ലാം നല്ലതുപോലെ മിക്സായി കിട്ടിക്കോളും. ഇനി ഈ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലേഹ്യം തയ്യാറാക്കുന്ന പാത്രം അതും അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പൂണും ഒട്ടും വെള്ളം പാടില്ല, വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നല്ലതുപോലെ ഡ്രൈ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൊടികൾ ഇട്ട് കൊടുക്കുക. നമ്മളിത് കുറച്ച് ദിവസം വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇത് പൂത്ത് ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ലെന്ന് പറയുന്നത്. ഇനി ഈ പൊടികളുടെ നടുക്ക് നമുക്ക് കുറച്ചൊരു സ്പേസ് ആക്കി കൊടുത്തിട്ട് ഈ നടുവിലേക്ക് നമുക്ക് തേൻ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ചെറുതേനുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയില്ലെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേനുകളാണെങ്കിലും മതി. ഞാനിവിടെ 100 ml തേനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം ആദ്യം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഈ പൊടിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് നമ്മൾ തേൻ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ പൊടികളുമായിട്ട് മിക്സ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആദ്യം പകുതി ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് നല്ലതുപോലെ പൊടിയും തേനുമായിട്ട് മിക്സ് ആയതിനു ശേഷം ബാക്കി തേനും കൂടെ ആവശ്യമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ ഈ ലേഹ്യം നല്ലതാണ്. അന്നേരം ഒരു കാര്യം നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് കൊടുക്കുമ്പം തേനിൻ്റെ അംശം മുന്നിൽ നിൽക്കണം. നമ്മൾ തേന് മുന്നിൽ നിൽക്കേണ്ട രീതിയിൽ കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഈ കുരുമുളകിൻ്റെയും ചുക്കിൻ്റെയൊക്കെ കുത്തൽ വന്നു കഴിയുമ്പോഴത്തേക്കും പിള്ളേർ കഴിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കത്തില്ല. അപ്പം മധുരത്തിൻ്റെ അംശം മുന്നിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് കഴിക്കാൻ താല്പര്യം കാണിച്ചോളും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. വലിയവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ ലേഹ്യത്തിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ബാക്കി തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ലേഹ്യത്തിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ കൂടിച്ചേർന്നോളും. നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കി അന്നേരം തന്നെ നമ്മളിതിൻ്റെ മധുരം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മുന്നിലായിരിക്കും നിൽക്കുന്നത്. അതൊരു 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിച്ച് നോക്കുമ്പം കറക്റ്റ് മധുരവും എരിവെല്ലാം നല്ലതുപോലെ മുന്നിൽ നിൽക്കും. ഈ ലേഹ്യം നല്ല ബെനിഫിറ്റുള്ള ഒരു ലേഹ്യമാണ്. പണ്ടത്തെ കാരണന്മാരൊക്കെയുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ അറിയാവുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതുമാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാനും എളുപ്പമാണ്. വേറെ ദോഷങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്, തുമ്മൽ അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഈ ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ മരുന്നുകളും ഒറ്റ ട്രിപ്പിന് എഫക്റ്റീവ് ആവത്തില്ല. കുറച്ച് നാൾ ഒരാഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി നല്ല മാറ്റങ്ങൾ വരും അലർജീൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്. അല്ലാതെ നമുക്ക് തൊണ്ടകുത്തി ചുമയും അതുപോലെ കഫം പറഞ്ഞു വരാതെയൊക്കെയുള്ള ചുമയും ഡ്രൈ കഫ് അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 നേരം 1 ടീസ്പൂൺ വെച്ചിട്ട് ഈ ലേഹ്യം കഴിക്കുക. ഈ ലേഹ്യം കഴിച്ചതിന് ശേഷം അന്നേരം തന്നെ ചെറു ചൂടുവെള്ളം കൂടെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഒത്തിരി നല്ല മാറ്റങ്ങൾ വരും. കാരണം ഇത് കഴിച്ചിട്ട് ഒത്തിരി ആൾക്കാർ ഫീഡ്ബാക്ക് പറഞ്ഞൊരു ലേഹ്യമാണ്. ഈ ഒരു സമയത്ത് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെമഡിയാണിത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന നല്ലൊരു വീഡിയോയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ.